നേരു എവിടെ പോണേ? ഡെക്ക് കാണാനോ? എവിടെ ഡെക്ക്? നോക്കി, എവിടെ ഡെക്ക്? ഹലോ ഗൈസ്, ഞങ്ങൾ ഡെക്ക് കാണാൻ പോകുന്നു ഗൈസ്. ഡെക്ക് നമ്മൾ ചെറിയൊരു ഈവനിങ് വാക്ക് കൂടെ ആയല്ലോ എന്ന് കരുതി ഇറങ്ങിയതാണ് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് പാടം എഴുതുമ്പോൾ അതിന് ചുറ്റും ഉണ്ടാവാറുള്ള കൊറ്റുകളെ കാണാൻ പോയിട്ടുള്ള ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഇപ്പോഴാണെങ്കിൽ അന്നുണ്ടായിരുന്ന പാതി കൊറ്റുകളെ പോലും കാണാൻ കിട്ടുന്നില്ല. എങ്കിലും അന്നുണ്ടായിരുന്ന മെമ്മറീസിൽ കുറച്ചെങ്കിലും നമ്മുടെ നേരൂട്ടനായിട്ടൂടെ ഷെയർ ചെയ്യണം എന്നുള്ള ഒരു മൈൻഡ് വെച്ച് പോയതാണ് നമ്മൾ അങ്ങോട്ട്. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്കൊരു നൊസ്റ്റു വൈബും നേരൂട്ടനാണെങ്കിൽ ഒരു പുതിയ എക്സ്പീരിയൻസും ആയിരുന്നു. അവൾക്കാണെങ്കിൽ കാഴ്ചകളൊക്കെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്തു. ബിക്കോസ് അവൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇത്രയും ഡെക്സിനെ ഒരുമിച്ച് കാണുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഡെക്ക് കാണാമെന്ന് പറഞ്ഞിട്ടാണ് ആളെ കൂട്ടിയിട്ട് വന്നതെങ്കിലും ഇത്രയും ഡെക്കുകൾ ഒരുമിച്ചുണ്ടാവുമെന്ന് ആൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് ശരിക്കും ഹാപ്പിനെസിനേക്കാളും കൂടുതൽ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ അതുകൂടാതെ ആൾക്ക് ഒരുപാട് ഡൗട്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഡെക്കുകളൊക്കെ എന്ത് ഫുഡാണ് കഴിക്കുക, ആ ഡെക്കിന്റെ മമ്മിയും പപ്പയും എവിടെ, ആ കാണുന്ന ബ്ലാക്ക് ഡക്കിയുടെ ബേബി എവിടെ, ഇങ്ങനെയുള്ള കുറേ ഡൗട്ട്സുകളായിരുന്നു കേട്ടോ നമ്മുടെ നേരൂട്ടിന്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ ആളുടെ ഡൗട്ട്സ് എല്ലാം ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഒരു ഈവനിങ് വാക്കിനൊപ്പം നല്ലൊരു അടിപൊളി നെക്സ്റ്റ് വൈബും കിട്ടി. പിള്ളേരും ഭയങ്കര ഹാപ്പി, അതുപോലെ തന്നെ നമ്മുടെ മൈൻഡ് നന്നായിട്ടൊന്ന് ഫ്രഷ് ആവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈവനിങ് വാക്ക് സ്ഥിരമാക്കിയാലോ എന്നുള്ള ആലോചനയിലാണ് ഞങ്ങൾ എത്തും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.